നമസ്കാരം കൂട്ടുകാരി, ജസ്റ്റി ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ്. കോട്ടയം ടൗണിൽ നിന്നും 19 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടത്തിൽ 45 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാവുന്നതാണ്. കോട്ടയത്തു നിന്നും മണർകാട് എത്തിയതിന് ശേഷം ഉറവയ്ക്കലെത്തുക. ഉറവയ്ക്കിൽ നിന്നും വലതുഭാഗത്തേക്ക് തിരിഞ്ഞ് പൂരോപ്പുഴ എത്തിയതിനു ശേഷം 3 കിലോമീറ്ററിനുള്ളിലായി വലതുവശത്തായി കാണപ്പെടുന്നതാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഇവിടുത്തെ പ്രവേശന സമയം രാവിലെ 9 AM തൊട്ട് വൈകിട്ട് 6 PM വരെയും. എൻട്രി ഫീസ് ഈടാക്കുന്നത് 26 രൂപ. സീനിയർ സിറ്റിസൺ ഈടാക്കുന്ന ചാർജ് 13 രൂപയുമാണ്. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് ഇവർ ഈടാക്കുന്നത് 649 രൂപയുമാണ്. ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അഥവാ DTPC ആണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിലുമാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇവിടെ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക. വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഇവിടെ ഇരുമ്പ് കൈവരികൾ നിർമ്മിച്ചിരിക്കുന്നു. റബ്ബർ കാടുകളുടെ ഇടയിൽ പ്രകൃതി കനിഞ്ഞു നൽകിയ ഒരു വിസ്മയ കാഴ്ചയാണ് ഈ വെള്ളച്ചാട്ടം. ഇപ്പോൾ കാണുമ്പോൾ വളരെ ശാന്തമെന്ന് തോന്നുന്നുവെങ്കിലും മഴക്കാലങ്ങളിൽ ഈ വെള്ളച്ചാട്ടം അതിൻ്റെ രൗദ്രഭാവത്തിൽ എത്തിച്ചേരുന്നു. എന്തു മനോഹരമായ കാഴ്ചകളാണ് ഈ പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകിയിരിക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റെ വരദാനമല്ലേ. പല അരുവികൾ ചേർന്ന് ഒരു വെള്ളച്ചാട്ടമായി മാറുന്നതിനാണ് അരുവിക്കുഴി എന്ന് പേര് വന്നതെന്ന് പറയപ്പെടുന്നത്. വാരാന്ത്യങ്ങളിലും വിശേഷ ദിവസങ്ങളിലും അതുപോലെ തന്നെ അവധി ദിവസങ്ങളിലും ഇവിടെ നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്തിച്ചേരുന്നു. വിനോദസഞ്ചാരികൾക്ക് വിശ്രമിക്കുന്നതിനും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനുമായി ഇവിടെ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ കൂടുതൽ ഭംഗി ആസ്വദിക്കുന്നതിനായി മനോഹരമായ ഇരുമ്പ് പാലം നിർമ്മിച്ചിരിക്കുന്നു. നൂറടി ഉയരത്തിൽ നിന്നും പതിക്കുന്ന വെള്ളച്ചാട്ടം കാണുവാൻ നിരവധി സഞ്ചാരികൾ എത്തിച്ചേരുന്നു. കുടുംബത്തോടൊപ്പം വന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ വെള്ളച്ചാട്ടം.